നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ജയറാമും പാർവതിയും. മകൻ കാളിദാസും ഏവർക്കും പ്രിയങ്കരനാണ്. കുടുംബത്തിന്റെ വിശേഷങ്ങൾ ആരാധകർ ഏറെ ചർച്ചയാക്കാറുണ്ട്. അടുത്തിടെ നടന്ന മാളവികയുടെ വിവാഹമെല്ലാം ഇത്തരത്തിൽ വലിയ ആഘോഷമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ കാളിദാസും ഇപ്പോൾ വിവാഹിതനാവാൻ ഒരുങ്ങുകയാണ്. ചെന്നൈയിലെ അറിയപ്പെടുന്ന മോഡലായ തരിണി കലിംഗരായരാണ് കാളിദാസിന്റെ ജീവിത സഖിയാകുന്നത്. കാളിദാസിന്റെ വിവാഹ ക്ഷണക്കത്ത് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന് കൈമാറിയിരിക്കുകയാണ് കുടുംബം. സ്റ്റാലിന്റെ ചെന്നൈയിലെ വസതിയിലെത്തിയായിരുന്നു വിവാഹത്തിന് ക്ഷണിച്ചത്. കാളിദാസിന്റെ വിവാഹത്തിന് ക്ഷണിക്കുന്ന ആദ്യ അതിഥി കൂടിയാണ് എം.കെ. സ്റ്റാലിൻ. കാളിദാസ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചെന്നൈ സ്വദേശിനിയാണ് താരിണി. പ്രണയവിവാഹമാണ് ഇവരുടേത്. കുറച്ചു കാലമായി പ്രണയത്തിലായിരുന്ന ഇരുവരും അടുത്തിടെയാണ് പ്രണയം പരസ്യമാക്കിയത്. ഉടൻ തന്നെ വിവാഹ നിശ്ചയവും നടക്കുകയായിരുന്നു. കാളിദാസ് ജയറാം താരിണിയെ വീട്ടുകാർക്ക് പരിചയപ്പെടുത്തി. അവരുടെ ഇഷ്ടവും അനുവാദവും സമ്പാദിച്ച ശേഷം മാത്രമാണ് പ്രണയിനിയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ഒരു ഓണക്കാലത്ത് ജയറാം കുടുംബത്തിൻ്റെ ഒപ്പം താരിണിയും കുടുംബചിത്രങ്ങളിലുണ്ടായിരുന്നു. അന്നു മുതലാണ് താരിണി ജയറാം കുടുംബത്തിലെ അംഗമാണെന്ന് പുറംലോകം അറിയുന്നതും. എന്നാൽ മാളവികയുടേത് പ്രണയവിവാഹമല്ലായിരുന്നു. മകളുടെ വിവാഹമാണ് ആദ്യമുണ്ടായതെങ്കിലും കാളിദാസ് താരിണി വിവാഹ നിശ്ചയം അതിനു മുൻപേ ഉണ്ടായി. എന്നാൽ തിരുവനന്തപുരത്ത് ഒരു താരവിവാഹം കൂടാനെത്തിയ പാർവതി മകളുടെ വിവാഹം കഴിഞ്ഞ ശേഷം മാത്രമേ മകൻ്റെ വിവാഹം ഉണ്ടാകൂ എന്നും വ്യക്തമാക്കിയിരുന്നു. മാളവികയുടെ വിവാഹ ഗംഭീര താരസാന്നിധ്യത്തിലായിരുന്നു നടന്നത്. മാളവിക ജയറാമിൻ്റെ വിവാഹവേളയിലും എല്ലാ ചടങ്ങുകളിലും താരിണി നിറസാന്നിധ്യമായിരുന്നു. താലികെട്ടിനും വിവാഹ സ്വീകരണങ്ങളിലും താരിണി നിറഞ്ഞു. ഫാമിലി ഫോട്ടോയിൽ മരുമകളുടെ സ്ഥാനത്തും താരിണി ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ചെന്നൈയിൽ വെച്ചായിരുന്നു കാളിദാസും താരിണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് കാളിദാസ് ജയറാം ഭാവി വധുവിനെ കണ്ടെത്തിയത്. നീലഗിരി സ്വദേശിയാണ് 24-കാരിയായ താരിണി. 2021 മിസ് യൂണിവേഴ്സ് ഇന്ത്യ 3rd റണ്ണറപ്പ് കൂടിയായ താരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷൻസിൽ ബിരുദം നേടിയിട്ടുണ്ട്. എരായനാണ് കാളിദാസ് ഒടുവിൽ അഭിനയിച്ച ചിത്രം. അവൾ പേർ രജനിയാണ് നടന്റെ പുതിയ പ്രൊജക്ട്. സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള ചലച്ചിത്ര ലോകത്തിലേക്ക് ബാലതാരമായി കാളിദാസ് എത്തിയത്. സിബി മലയിൽ സംവിധാനം ചെയ്ത എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന ചിത്രത്തിലെ അഭിനയ മികവിന് 2003 മികച്ച ബാലനടനുള്ള കേരള സർക്കാർ ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരവും കാളിദാസൻ നേടിയിരുന്നു. അവൾ പേർ രജനി, D50 എന്നീ ചിത്രങ്ങളാണ് കാളിദാസിൻ്റെതായി വരാനിരിക്കുന്ന പുതിയ ചിത്രങ്ങൾ.